ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട പല വാർത്തകളും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം മരിച്ചിട്ട് 5 വർഷം കഴിഞ്ഞുവെങ്കിലും ബാലഭാസ്കറിന്റെ മാതാപിതാക്കൾ കോടതിയെ സമീപിച്ചത് പ്രേക്ഷകർക്കിടയിൽ ചില ദുരൂഹതകൾ നിറയ്ക്കുകയാണ്. ബാലഭാസ്കറിന്റെ ബന്ധുക്കളെ കുറിച്ചും ചില സുഹൃത്തുക്കളെ കുറിച്ചുമെല്ലാം വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരിമാരുമായി അദ്ദേഹത്തിന് വലിയ അടുപ്പമില്ല എന്നൊക്കെയാണ് മുൻപൊക്കെ പുറത്തു വന്നിരുന്ന വാർത്തകൾ. എന്നാൽ ബാലഭാസ്കർ മെയിലുകൾ അയക്കാറുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ സഹോദരിയായ പ്രിയ മനർ പറയുന്നു. തിരക്കുകൾ കാരണം പരസ്പരം കാണാൻ സാധിക്കാറില്ലെന്നും പ്രിയ പറഞ്ഞു. ബാലഭാസ്കർ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും അത് എവിടെയാണെങ്കിലും പ്രേക്ഷകർ നൽകിയ കയ്യടികളെ കുറിച്ച് പോലും ബാലഭാസ്കർ തന്റെ സഹോദരിമാരായ പ്രിയയോടും മായയോടും മെയിൽ അയച്ച് പറയാറുണ്ടായിരുന്നു. അത് തെളിയിക്കുന്ന സ്ക്രീൻഷോട്ടുകളാണ് പ്രിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഈ മെയിലുകളിലൊക്കെ ചിലരുടെ പേരുകളൊക്കെ ബാലഭാസ്കർ എടുത്തു പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ യൂണിയൻ കളിയാണെന്നും തന്നെ ആ ടീമിൽ നിന്നും പുറത്താക്കാൻ ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ താൻ ആ ടീമിൽ നിന്നും ഒഴിയുകയാണെന്നും ബാലു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ കുറച്ച് വിഷമത്തിലാണെന്നും ആ വിഷമം മാറ്റുവാൻ വേണ്ടി ഞാനൊരു ചെറിയ യാത്രയിലാണെന്നും ബാലു മെയിലിലൂടെ പറഞ്ഞിരുന്നു. ഇതിൽ നിന്നുമൊക്കെ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത് ബാലഭാസ്കർ തന്റെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം തന്റെ സഹോദരിമാരോട് മെയിൽ അയച്ച് പറയുമായിരുന്നു. എന്തു തന്നെയായാലും ഇതോടെ പലരും കുടുങ്ങാൻ സാധ്യതയുണ്ട് എന്നത് ഉറപ്പുള്ള കാര്യമാണ്. ഇതിനോടകം പ്രിയ ബാലു അയച്ച മെയിലിന്റെ സ്ക്രീൻഷോട്ടുകൾ വൈറലാക്കിയിരിക്കുകയാണ്. വയലിന്റെ ഉള്ളിൽ വൻ സ്വർണ്ണക്കടത്ത് നടത്തിയ ബാലു എന്നൊക്കെയുള്ള തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ വയലിനെ സ്വന്തം ശരീരത്തിലെ ഒരവയവമായിട്ടാണ് ബാലു ചേട്ടൻ കണ്ടത്. അതിൽ അനാവശ്യമായി ആരെയും തൊടാൻ പോലും അദ്ദേഹം അനുവദിക്കാറില്ല. സ്വന്തം പ്രാണനായി കണ്ട പവിത്രമായ ഒരു ഉപകരണത്തെ ബാലുചേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നും ഇതൊരു ചതിയാണെന്നും പ്രിയ വെളിപ്പെടുത്തുകയുണ്ടായി. ഈ വാർത്തയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും മനക്കത് കമന്റായി രേഖപ്പെടുത്തുക.